all, assalamu alaikum once again. Welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ഷവർമ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോയാലോ. ഫസ്റ്റ് നമുക്ക് മയണൈസ് പ്രിപ്പയർ ചെയ്തെടുക്കുക. അതിനുവേണ്ടി ഒരു ജാറിലോട്ട് 1 എഗ്, 2 to 3 ക്ലോവ്സ് ഗാർലിക്, ആവശ്യത്തിനുള്ള സാൾട്ട്, ഹാഫ് ടീസ്പൂൺ ഷുഗർ, ഹാഫ് ടീസ്പൂൺ വിനിഗർ ഇതെല്ലാം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നെക്സ്റ്റ് ഇതിലോട്ട് ഒരു ഹാഫ് കപ്പ് ഓയിൽ 2 to 3 ബാച്ചസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിങ്ങനെ അടിച്ചെടുക്കുന്നതിനനുസരിച്ച് നമുക്ക് മയണൈസ് കുറച്ച് കട്ടിയായിട്ട് കിട്ടും. ഫൈനലി ഇതിലോട്ട് കുറച്ച് പെപ്പർ പൗഡറും ഒരു ഹാഫ് ടീസ്പൂൺ വിനിഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് കുബൂസിന് വേണ്ടിയിട്ടുള്ള 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, 1 ടീസ്പൂൺ ഷുഗർ, ഹാഫ് ടീസ്പൂൺ സോൾട്ട്, പിന്നെ ഇതിലോട്ട് 1 to 2 ടേബിൾ സ്പൂൺ വാം വാട്ടർ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈസ്റ്റൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വാം വാട്ടർ ആഡ് ചെയ്തിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ കുബൂസിന് വേണ്ടി ഡോ റെഡിയാക്കുമ്പം ഡോ ഓവർ ഹാർഡ് ആവാനും ഓവർ സ്റ്റിക്കി ആവാനും പാടില്ല. കുറച്ച് സ്റ്റിക്കി ആയിട്ട് തോന്നുകയാണെങ്കിൽ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതൊരു 3 hours മാറ്റി വെക്കാം. നമ്മൾ ഡോൻ്റെ മേലെ ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് കവർ ചെയ്തിട്ട് വേണം മാറ്റി വെക്കാൻ. നെക്സ്റ്റ് ഒരു ബൗളിലോട്ട് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് എടുക്കാം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ക്യാബേജ്, ഓണിയൻ, ക്യാരറ്റ്, കുക്കുംബർ, ടൊമാറ്റോസ്. ഇതിലോട്ട് ഇനി പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഹാഫ് ടീസ്പൂൺ വിനിഗറും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ച മയണൈസ് ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള സോൾട്ടും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്ത് സൈഡിലോട്ട് മാറ്റി വെക്കാം. നെക്സ്റ്റ് ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുക്കണം. 350 grams ചിക്കനിലോട്ട് 1 ടീസ്പൂൺ ചില്ലി പൗഡർ, ഹാഫ് ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 ടേബിൾ സ്പൂൺ യോഗർട്ട്, ഹാഫ് ടീസ്പൂൺ വിനിഗർ, ഹാഫ് ലെമൺ, ഹാഫ് ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, ഹാഫ് ടീസ്പൂൺ പാപ്രിക്ക പൗഡർ, അത് ഓപ്ഷണലാണ്. ഞാൻ ഒരു ഹാഫ് ടീസ്പൂൺ ചിക്കൻ പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതും ഓപ്ഷണലാണ്. പിന്നെ ആവശ്യത്തിനുള്ള സോൾട്ടും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ പാപ്രിക്ക പൗഡർ ആഡ് ചെയ്യുമ്പം ചിക്കൻ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം കയ്യിലുള്ളവർ അത് ആഡ് ചെയ്യാൻ നോക്കുക. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു 30 minutes റെസ്റ്റ് ചെയ്ത ശേഷം വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ചിക്കൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ ഇത് ഓൾമോസ്റ്റ് ഇവിടെ റെഡിയായി. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മൾ 3 hours കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഡോ ഒക്കെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുറച്ച് സ്റ്റിക്കി ആയിട്ട് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ പൊടി ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കാം. നമ്മൾ കുബൂസിന് വേണ്ടിയിട്ടുള്ള ഡോ ഓവർ തിന്നാക്കാനും അല്ലെങ്കിൽ ഭയങ്കര തിക്കാക്കാനും പാടില്ല. ഒരു മീഡിയം ലെവലിൽ വേണം ചെയ്യാൻ. അപ്പോഴാണ് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് റൈസായിട്ട് കിട്ടുക. ഇനി നമ്മൾ ചൂടായിട്ടുള്ള ഒരു തവയിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ തവയിലിട്ട് ഇതേപോലെ 1-2 വട്ടം ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴേക്ക് പെട്ടെന്ന് പൊങ്ങി കിട്ടും. ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കുബൂസ് ഇവിടെ റെഡിയാണ്. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കന് നമ്മുടെ ആ ഒരു വെജിറ്റബിൾ ഫില്ലിങ്ങിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ നമ്മൾ മുന്നേ റെഡിയാക്കി വെച്ച മയണൈസിൽ നിന്ന് ബാക്കിയുള്ള മയണൈസും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കുബൂസ് ഇതേപോലെ 2ആയിട്ട് കട്ട് ചെയ്തിട്ട് സെൻട്രലായിട്ട് നമ്മൾ ഫില്ലിംഗ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാൻ ലെറ്റ്യൂസ് ലീവ്സും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിലോട്ട് കുറച്ച് കെച്ചപ്പും മയണൈസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അടിപൊളി ഷവർമ ഇവിടെ റെഡിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും ന്യൂ വീഡിയോസായിട്ട് കാണുന്നത് വരെ ബൈ.